പ്ലാസ്റ്റിക് ഒഴിവാക്കി പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന സന്ദേശം പകർന്ന ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം അടിമാലി നടന്നു. സർക്കാർ ഹൈസ്കൂളിൽ നടന്ന ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി കൊച്ചുത്രേസ്യ പൗലോസ് നിർവഹിച്ചു. മണ്ണിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കി മാലിന്യ സംസ്കരണത്തിൽ ശ്രദ്ധ ചെലുത്താൻ മനുഷ്യർ തയ്യാറാവണമെന്നും പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുകയും വിദ്യാർത്ഥികൾ പ്രകൃതിയെ അറിഞ്ഞു വളരാൻ ശീലിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കൊച്ചുത്രേസ്യ പൗലോസ് അഭിപ്രായപ്പെട്ടു. നമ്മൾ നന്നായി നമ്മുടെ നാടിനെ പരിപാലിക്കുന്നു, പ്രകൃതിയെ പരിപാലിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതിനൊക്കെ വേണ്ടിയാണ് നമുക്ക് ഈ ദിനാചരണങ്ങൾ ഇതോടനുബന്ധിച്ച് നമ്മൾ റാലിയൊക്കെ നടത്തി ഇനി പലരും നടത്തുന്നു. കുട്ടികളുടെ ഇടയിൽ ഉപന്യാസ മത്സരങ്ങളോ കവിതകളോ ഒക്കെ നടത്തുന്നത് നല്ലതാണ്. അതൊക്കെ സ്കൂളുകളിൽ നടത്തുന്നുണ്ട്. അതൊക്കെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. ഇന്നത്തെ ഒരു ഇനമായി തന്നെ നമ്മളതൊക്കെ മാറ്റിയാലും നല്ലതാണ്. അപ്പോൾ പ്രകൃതിയെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും അത് ചിന്തിച്ച് എഴുതാനും ഒക്കെയുള്ള ഒരു പ്രചോദനം കുട്ടികൾക്ക് കിട്ടും. കുട്ടികൾക്കെല്ലാം നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ. ആഗോളതാപനത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും ചെറുക്കുന്നതിനായി മരങ്ങൾ നട്ടു വളർത്തുന്നതിൻ്റെ ആവശ്യകത എത്രത്തോളമെന്ന് ചടങ്ങിൽ അധ്യക്ഷ വഹിച്ചു സംസാരിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ഇൻഫാൻ തോമസ് ഓർമ്മപ്പെടുത്തി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ അങ്കണത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ അബൂബക്കർ, അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ സജു വർഗീസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. അടിമാലി സർക്കാർ സ്കൂളിൽ നിർമ്മിച്ചിട്ടുള്ള ജൈമ പാർക്കിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ബോധവൽക്കരണ സന്ദേശങ്ങൾ പകർന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അണിനിരന്ന ബൈക്ക് റാലിയും ശ്രദ്ധേയമായി. ചടങ്ങിൽ ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ വി കെ ഗംഗാധരൻ, സ്കൂൾ പി ടി എ പ്രസിഡന്റ് ബിനോയ് ജോസഫ്, സ്കൂൾ ഹെഡ്മിസ്റ്റേഴ്സ് ഇൻചാർജ് കെ സിന്ധു, പരിസ്ഥിതി പ്രവർത്തകരായ സി എസ് റജികുമാർ, ബുൽബേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചാനൽ ടുഡേ, അടിമാലി.